ഫ്രാൻസ് അങ്ങനെ നമ്മുടെ ഗെയിമിലേക്ക് അപ്ഡേറ്റും കാര്യങ്ങളൊന്നും ഇപ്പോൾ വന്നിട്ടില്ല. കറൻ്റ്ലി ഞാനിപ്പോൾ പറയാൻ വന്നത് നമ്മുടെ ഓൾഡ് വേർഷൻ എങ്ങനെയാണ് നമ്മൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് കളിക്കാൻ പോകുന്നത്, നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. കുറച്ച് പേർക്ക് ഈ ഓൾഡ് വേർഷൻ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പുതിയ വേർഷനിലോട്ട് വന്നപ്പോൾ നമ്മുടെ ചീപ്പ് കോഡ് കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഓൾഡ് വേർഷനിലെ ചീപ്പ് കോഡും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നമ്മൾ ഈ വീഡിയോ കൂടെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ ഓൾഡ് വേർഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടതിനാൽ താഴെ കിടന്ന ലൈക്ക് ബട്ടണും കൂടി ചെയ്യേണ്ടതാണ്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഫ്രണ്ട്സ്, നമ്മൾ പറയാൻ പോകുന്ന വെച്ചാൽ ഇനി അങ്ങോട്ട് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെയാണ് കൃത്യമായിട്ട് ഇത് ഡൗൺലോഡ് ചെയ്ത് നമ്മളെങ്ങനെയാണ് വർക്ക് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഓൾഡ് വേർഷൻ. അപ്പോൾ അത് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചിലപ്പം ഒന്ന് മനസ്സിലാവത്തില്ല, നിങ്ങൾക്ക് കിട്ടത്തില്ല, എന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യും ഇത് ഉടായിപ്പാണെന്നൊന്ന് പറയും. അതുകൊണ്ട് ഇത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. എങ്ങനെയാണ് നമ്മൾ കാണിച്ചു തരുന്നത്? ഫസ്റ്റ് നമ്മുടെ ഇപ്പോൾ കിടക്കുന്ന പുതിയ വേർഷൻ, നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവർ 3D എന്ന് പറയുന്ന ഇപ്പോഴത്തെ വേർഷൻ നമ്മുടെ ഫോണിൽ കിടക്കുന്നുണ്ട്. നമുക്ക് വേറൊന്നും ഇൻസ്റ്റാൾ ചെയ്താലും വേറെ പഴയ ഓൾഡ് വേർഷൻ ഇൻസ്റ്റാൾ ചെയ്താലും വർക്ക് ചെയ്തില്ല. കുറേ പേരത് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഇൻസ്റ്റാൾ ആവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാരണം നമ്മുടെ കറണ്ട്ലി അപ്ഡേറ്റ് ചെയ്ത സാധനം കിടപ്പുണ്ട്, അത് നമ്മളൊന്ന് അൺഇൻസ്റ്റാൾ ചെയ്യണം. അത് അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മുടെ ഓൾഡ് വേർഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്താലേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പം ഞാൻ പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ഞാനിപ്പം ഈ പ്ലേ സ്റ്റോറിലാണെങ്കിൽ ഇന്ത്യൻ 3D ബൈക്ക് എന്ന് എടുത്തിട്ടുണ്ട്. അവിടെയാണെങ്കിൽ ഇൻസ്റ്റാൾ കാണിച്ചു. പക്ഷേ അവിടെ പോയി ആരും ഇൻസ്റ്റാൾ ചെയ്യാൻ പോകരുത്. അതിപ്പോൾ പുതിയ വേർഷനാണ് ഇപ്പോൾ കിടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇനി നേരെ ഇനി പോകുന്നത് ക്രോമിലോട്ടാണ്. നമ്മൾ ഇനി ക്രോം ഓപ്പൺ ചെയ്യുന്നു. ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ സെർച്ച് ബാറിൽ നമ്മളിപ്പോൾ അടിച്ച സാധനം അടിക്കാൻ പോകുന്നത് ഇന്ത്യൻ ബൈക്ക് ഓൾഡ് വേർഷൻ, അല്ലെങ്കിൽ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവർ 3D ഓൾഡ് വേർഷൻ എന്നടിക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് കാണുന്ന ലിങ്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് ആ ലിങ്കിൽ കൂടെ വേണമെങ്കിൽ കയറാം, അല്ലെങ്കിൽ ഫസ്റ്റ് ആ ലിങ്കിൽ കാണാൻ തന്നെ നിങ്ങൾ കയറിക്കോ. വേറെ ലിങ്കിലൊന്നും കയറി പോകരുത്. കയറിപ്പോയി കഴിഞ്ഞാൽ എനിക്കൊരു ഉത്തരവാദിത്വമല്ല, നിങ്ങൾ സേഫ്റ്റിക്കാണ് വേണ്ടത്. അതുപോലെ തന്നെ നമ്മളിപ്പം ഫസ്റ്റ് കാണുന്ന മെയിലിപ്പോൾ ഞാൻ കയറി, സോറി മെയിലല്ല ലിങ്കിൽ കയറി. അവിടെയാണെങ്കിൽ നമുക്ക് തുടക്കം തൊട്ട് ഇപ്പോൾ വരെ വന്ന് ഫെബ്രുവരി 2 ലാസ്റ്റ് അപ്ഡേറ്റ് വന്ന് ഫെബ്രുവരി 2 രണ്ടുപേരെ വന്നിട്ടുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേർഷനാണ് ഇഷ്ടപ്പെട്ടത്, ഏത് അപ്ഡേറ്റാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ആ അപ്ഡേറ്റിൻ്റെ അവിടെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. അവർ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ആഡ് പോലെ വരും. പക്ഷേ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്കൊരു ഡൗൺലോഡിംഗ് എന്നൊരു ഓപ്ഷൻ വരും. അവിടെ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ലോഡിങ് കാണിക്കും. അപ്പോൾ നമ്മളോടിപ്പോൾ ചോദിക്കുകയും ചെയ്യും ഡൗൺലോഡ് ചെയ്യണോ എന്ന്. അപ്പം നമ്മൾ ഡൗൺലോഡ് ഇനി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇത് ഇൻസ്റ്റാൾ ആവുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോണിലും ഇൻസ്റ്റാൾ ആകും. അതിനുശേഷം നിങ്ങൾ അവിടെ ആ APK ഫയലിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് എടുക്കുന്ന രീതി അറിയാമല്ലോ മറ്റേ ക്രോമിൻ്റെ അതിനോട്. അപ്പോൾ അവിടെ നമ്മൾ ആ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. അവിടെ നമ്മൾ ഇൻസ്റ്റാൾ കൊടുക്കുക. കുറച്ച് ടൈം എടുക്കുമെന്നുള്ളൂ ഇൻസ്റ്റാൾ ആയി വരാൻ വേണ്ടിയിട്ട്. സാധനം വർക്കിംഗ് ആണ്, ഇൻസ്റ്റാളായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വെച്ച് തന്നെ ഓപ്പൺ ചെയ്യുന്നില്ല, ഞാൻ പുറത്ത് നിന്നിട്ട് നിങ്ങൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതെൻ്റെ ഇവിടെ കിടക്കുന്ന കണ്ടല്ലോ ഇന്ത്യൻ ബൈക്ക് 3D എന്ന് പറഞ്ഞ സാധനം. ഇനിയും ഇതെടുത്ത് ഞാൻ പ്രത്യേകം കൊണ്ടിടാം. ഓക്കെ, അപ്പം ഇപ്പം നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാമല്ലോ. ഇനി ഞാനിത് ഓപ്പൺ ചെയ്യാൻ പോകണം. ഇനി നിങ്ങൾക്ക് കാണാം ഇത് വർക്കാവുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ സാധനം റണ്ണാവുന്നുണ്ട്. നമ്മൾ പ്ലേ കൊടുക്കുന്നു, ഷാഡോ മീഡിയം ഒക്കെ സെറ്റിങ്സ് കൊടുത്ത് ക്ലിയർ ആക്കി. നമ്മൾ ഏതെന്ന് വെച്ചാൽ ഇടാൻ പറ്റുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട് സെറ്റിങ്സ്. പിന്നെ പ്ലേ കൊടുക്കുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. നമ്മുടെ ഓൾഡ് വേർഷനിലെ വീട്ടിൽ നമ്മൾ നിൽക്കുന്നത് ഇതാണ്. നമ്മുടെ ഓൾഡ് വേർഷൻ TV വീടും കാര്യങ്ങളൊക്കെ എനിക്കത് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഞാൻ നെറ്റ് ഓഫ് ചെയ്ത് കാരണം, അല്ലെങ്കിൽ നെറ്റ് ഓൺ ആക്കി കഴിഞ്ഞാൽ ആഡ് വരും. കുറേ പേര് നെറ്റ് ഓൺ ചെയ്തിട്ടാണ് ഇത് കളിക്കുന്നത്. ഈ നെറ്റ് ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല, നെറ്റ് ഓൺ ചെയ്ത് ആഡ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയറി വരും. അതുകൊണ്ട് നമ്മൾ നെറ്റിന് വലിയ പ്രാധാന്യം കൊടുക്കേണ്ട ഇവിടെ ഇവിടെ ഓഫ്ലൈനായിട്ട് കളിക്കാൻ പറ്റുന്നൊരു ഗെയിം തന്നെയാണിത്. അപ്പം നമ്മളിപ്പം പിന്നെ പഴയടുത്ത് 90 90 കോൾ ചെയ്യുമ്പോൾ നമുക്കൊരു താറെന്ന് പറയാൻ നമുക്ക് കാറ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്കും കിട്ടുന്നുണ്ടോ നിങ്ങൾ ചെക്ക് ചെയ്യുക നിങ്ങളുടെ ഓൾഡ് വേർഷനിൽ. അതുപോലെ നമ്മുടെ 333 എന്നടിക്കുന്നത് 333 അടിക്കുന്ന നമ്മുടെ ലംബോർഗിനിയൊക്കെ വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ.
അത് പിന്നെ അടുത്ത കോഡ് എന്ന് പറയുന്നത് അടുത്ത വെഹിക്കിളിൻ്റെ എന്ന് പറയുന്നത് 2222 എന്ന് അടിക്കുമ്പം നമുക്ക് മോട്ടോർ ബൈക്കിൻ്റെ ഇത് വരുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത ചീപ്പ് കോഡ് എന്ന് പറയുമ്പോൾ 3333 നമ്മൾ കോൾ ചെയ്യുമ്പോൾ പിന്നെ ലംബോർഗിനി തന്നെ വരുന്നു. അതുപോലെ തന്നെ അടുത്തത് വെഹിക്കിൾ എന്ന് പറയുമ്പോൾ 4444 നമ്മൾ കോൾ ചെയ്യുമ്പം നമുക്ക് ബുഗാട്ടി വരുന്നുണ്ട്. ബുഗാട്ടിയുടെ കളറും കാര്യങ്ങളൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്കത് കാണാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് എത്ര പേർക്ക് അത് വർക്ക് ചെയ്യുന്നുണ്ട്, ഓൾഡ് വേർഷൻ എടുക്കാൻ പറ്റുന്നുണ്ട്, നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യണമാണ്. ചെയ്തിട്ട് വർക്കാകത്തില്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണമാണ്, ഞാൻ അതിന് ക്ലിയർ ആയിട്ടുള്ള രീതിയിൽ അങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇത് കിട്ടുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് നമ്മുടെ ചീപ്പ് കോഡും കാര്യങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നമ്മുടെ പഴയ ചീപ്പ് കോഡും കാര്യങ്ങളൊക്കെ വെച്ച് ട്രൈ ചെയ്തിട്ട് കിട്ടുന്നുണ്ടോ ഇല്ലയോ നിങ്ങളൊന്ന് പറയുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ അതും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഓൾഡ് വേർഷനിൽ കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ഓൾഡ് വേർഷനിൽ നിങ്ങൾക്ക് ഫുൾ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ചീപ്പ് കോഡും കാര്യങ്ങളും ഫുൾ വെഹിക്കിളിൻ്റെ ചീപ്പ് കോഡും കാര്യങ്ങളും ഇട്ട് നമ്മളൊരു വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, അങ്ങനെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത വീഡിയോ നമ്മൾ അതിനായിട്ടുള്ള രീതിയിൽ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ വീഡിയോ കാര്യങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. ഓക്കെ ബൈ.